കാസർഗോഡ് കുമ്പളയിൽ വീട്ടുജോലിക്കാരികളുടെ മോഷണം കയ്യോടെ പൊക്കി വീട്ടുടമ. ഐഫോണും സ്വർണ്ണാഭരണവും മോഷ്ടിച്ച യുവതികളെയാണ് വീട്ടുകാർ തടഞ്ഞുവെച്ച് കുമ്പള പോലീസിൽ ഏൽപ്പിച്ചത്. കുമ്പള കയ്യാറിൽ താമസിക്കുന്ന പത്തനംതിട്ട സ്വദേശികളായ ബ്ലസി, ജാൻസി എന്നീ യുവതികളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കുബണൂർ BC റോഡിലെ റഹ്മത്ത് മനസ്സിൽ നിന്ന് ഐഫോൺ, 3.25 പവൻ സ്വർണ്ണാഭരണം, സ്മാർട്ട് വാച്ച് എന്നിവ മോഷ്ടിച്ച കേസിലാണ് അറസ്റ്റ്. വീടുകളിൽ ആവശ്യാനുസരണമെത്തി ശുചീകരണ ജോലികൾ ചെയ്തു കൊടുക്കുന്നവരാണ് യുവതികൾ. ഒരു മാസം മുമ്പാണ് ഇരുവരും കുബണൂരിലെ സൈനുദ്ദീന്റെ വീട്ടിൽ ആദ്യമായി ശുചീകരണ ജോലിക്ക് എത്തിയത്. അന്നാണ് ഐഫോൺ മോഷണം പോയത്. മറ്റെവിടെയെങ്കിലും നഷ്ടപ്പെട്ടതാണെന്ന് കരുതി പരാതി നൽകിയിരുന്നില്ല. കഴിഞ്ഞ മാസം 24-25 തീയതികളിലും ഇരുവരും വീണ്ടും വീട്ടുജോലിക്കെത്തി. അന്ന് കിടപ്പ് മുറിയിലെ ബാഗിൽ സൂക്ഷിച്ചിരുന്ന 3.25 പവൻ സ്വർണ്ണാഭരണവും സ്മാർട്ട് വാച്ചും കാണാതായി. ജോലി കഴിഞ്ഞിവർ തിരികെ പോയതിനു ശേഷമാണ് ഇക്കാര്യം വ്യക്തമായത്. മോഷണം സംബന്ധിച്ച് സൈനുദ്ദീൻ പോലീസിൽ പരാതിയും നൽകി. മോഷണത്തിന് പിന്നിൽ യുവതികളാണെന്ന് സംശയം ബലപ്പെട്ടതിനെ തുടർന്ന് ജോലിയുണ്ടെന്ന് പറഞ്ഞ് വീണ്ടും വിളിച്ചു വരുത്തി. തുടർന്ന് ചോദ്യം ചെയ്തപ്പോഴാണ് തങ്ങളാണ് മോഷ്ടിച്ചതെന്ന കാര്യം ഇരുവരും സമ്മതിച്ചത്. അയച്ച് വന്ന് പിന്നെ രാവിലെ വന്ന് എൻ്റെ അപ്പങ്ങന്മാരൊക്കെ ചോദിച്ചോളൂ ഇങ്ങനെ സംഭവം ഉണ്ട്. അപ്പോൾ ഫോണിൻ്റെ കാര്യമല്ല, അപ്പോൾ ആദ്യം പറഞ്ഞു എൻ്റെ അടുത്തെൻ്റെ ഫോൺ ഞാൻ യൂസ് മുമ്പത്തെ ഫോൺ ഉണ്ട് പറഞ്ഞു. അപ്പോൾ പൊന്നിൻ്റെ പറഞ്ഞു. അപ്പോൾ പൊന്നി ഞാൻ കണ്ടില്ല തന്നെ പറഞ്ഞു. പിന്നീട് പറഞ്ഞ് രണ്ട് കോയിന് പോയത് കണ്ടിനി അവിടെ, അത് ഞമ്മക്കറിയുന്നില്ല അതിന് തന്നെ പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുമ്പോൾ തന്നിട്ടെന്ന് പറയുമ്പോൾ അത് ഞമ്മ കളഞ്ഞു പോയി അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. ഇതോടെ പോലീസിൽ അറിയിച്ചു. കുമ്പള പോലീസ് എത്തി അറസ്റ്റ് രേഖപ്പെടുത്തി. മോഷ്ടിച്ച മൊബൈൽ ഫോണും സ്മാർട്ട് വാച്ചും കണ്ടെടുത്തിട്ടുണ്ട്. ഇവർ വേറെയും വീടുകളിൽ ഇത്തരത്തിൽ മോഷണം നടത്തിയിട്ടുണ്ടെന്നുള്ള അന്വേഷണത്തിലാണ് കുമ്പള പോലീസ്. ഏഷ്യാനെറ്റ് ന്യൂസ്, കാസർഗോഡ്.